ഹായ് ഗൈസ്, നിങ്ങളിതിന് എന്നെ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. കണ്ടിട്ടില്ലാത്തവർക്ക് ഹായ്. നമ്മൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ പുതിയൊരു മൈക്ക് വാങ്ങിച്ചു. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ന്യൂ മൈക്ക്. ലൈഫിൽ എപ്പോഴും അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഒരു പുതിയ മൈക്ക് വാങ്ങിച്ചു. ഇത് ഞാൻ എൻ്റെ സ്വന്തം കാശ്, ഞാൻ സമ്പാദിച്ച കാശ് ചിലവാക്കി വാങ്ങിച്ച സാധനമാണ്. ഇതാണ് ഹോളിലാൻഡിൻ്റെ ലാർക്ക് M2 വയർലെസ് മൈക്ക്. ഇതിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ M2S ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പക്ഷേ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടുള്ള അതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിലൊരു കുഞ്ഞ് അഡാപ്റ്റർ ഉണ്ട്. ഇത് ലൈറ്റ്നിങ് അഡാപ്റ്ററാണ്. ഭയങ്കര കുഞ്ഞതാട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. സീൻ്റെ അഡാപ്റ്റർ ഉണ്ട്. ഓക്കെ, നമുക്കിതിലൊരു ബാഗ് കിട്ടുന്നുണ്ട്. ഇവരുടെ ഹോളിലാൻഡുകാരുടെ ഒരു ഒറയിൽ ഇതെന്താന്ന് നോക്കാം കേട്ടോ. നമുക്ക് 2 ക്ലിപ്പാണേ ഈ സാധനം. അതായത് ഇതിൻ്റെ അടിയിലൊരു മാഗ്നറ്റ് ഉണ്ട്. പിന്നെ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാം. മീൻസ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. കണ്ടോ? പിന്നെ ഇതിലൊരു ചാർജറുണ്ട്. ഇതൊരു ചാർജറുണ്ട്. നമുക്കത് ഇത് മൈക്കിൻ്റെ പൗച്ചാണ്. ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ? ഇത് മീൻസ് കാറ്റിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സെറ്റപ്പാട്ടോ. മൈക്കിലിങ്ങനെ ഇട്ടിട്ട് നമ്മൾ പുറത്തൊക്കെ ഭയങ്കര കാറ്റൊക്കെ ആണെങ്കിൽ ഇത് ഇട്ട് നമുക്ക്. പിന്നെ ഇതിൽ 2 മാലുണ്ട്. മാഗ്നറ്റിൻ്റെ മാല. മീൻസ് എനിക്ക് തോന്നുന്നു ഇത് മാല നമുക്ക് ഇവിടെ മൈക്ക് ഫിറ്റ് ചെയ്യാം. ഇത് മാഗ്നറ്റാണ് കേട്ടോ. ഇതിൻ്റെ സെറ്റപ്പ് എന്താണെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ വീണു. മെയിൻ ഐറ്റം മൈക്ക്. ഇതാണ്ടോ ഇതിൻ്റെ സെറ്റപ്പ് കൊള്ളാം. ഇവിടെ കണ്ടോ? ഇത് കണ്ടോ ഗയ്സ്? നിങ്ങളിത് കാണുക. ഇതാണ് മൈക്ക്. 2 മൈക്കുണ്ട്. പിന്നെ ഇത് ക്യാമറയുടെ അഡാപ്റ്റർ. ഇത് ക്യാമറയുടെ അഡാപ്റ്ററാണ്. നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ എന്തായാലും അപ്ഗ്രേഡൊക്കെ ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തന്നെ വാങ്ങിച്ചത്. നമുക്കിനി മൈക്കിൽ വർത്താനം പറഞ്ഞ് നോക്കാം. ഇത് ഓണ് ആക്കാനുള്ള സാധനം ഫോണിൽ കണക്ട് ചെയ്ത്, മീൻസ് ലൈറ്റ്നിങ് അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്റർ നമ്മൾ ഐഫോണിൻ്റെ അഡാപ്റ്ററാണ്. അത് നമ്മൾ കണക്ട് ചെയ്യാൻ പോകും. ഹായ് ഗൈസ്, നമ്മൾ ലൈഫ് അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ മൈക്കിൻ്റെ ക്വാളിറ്റി അത് നമ്മൾ ചെക്ക് ചെയ്യണ്ടേ. അതുകൊണ്ട് നമ്മൾക്ക് മൈക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വർത്താനം പറയണതെല്ലാം മൈക്ക് ഓൺ ചെയ്തിട്ടാണ്. നമുക്ക് മൈക്കിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് അങ്ങോട്ട് ദൂരെ നിൽക്കാൻ പോവുകയാണേ. എന്നിട്ട് വർത്താനം പറയണതിൽ എന്തോരം ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഹലോ, മൈക്ക് ടെസ്റ്റിംഗ്. കൂൾ.